ಕಾಸರಗೋಡಿನಲ್ಲಿ ವಿಧಾನಸಭಾ ಕ್ಷೇತ್ರದ ಚುನಾವಣೆಯ ಮತ ಪ್ರಚಾರ ಭರ್ಜರಿಯಾಗಿ ನಡೆದಿದೆ. ಎನ್ಡಿಎ ಅಭ್ಯರ್ಥಿ ಅಡ್ವೊಕೇಟ್ ಶ್ರೀಕಾಂತ್ ಪರ ಕರಾವಳಿಯ ಶಾಸಕರು ಮತ ಪ್ರಚಾರ ನಡೆಸುತ್ತಿದ್ದು, ಕಾಸರಗೋಡಿನ ಅಲ್ಲಲ್ಲಿ ಕಾರ್ಯಕರ್ತರ ಸಭೆಯನ್ನ ಕೂಡ ನಡೆಸುತ್ತಿದ್ದಾರೆ. ನಿನ್ನೆ ಕಾಸರಗೋಡಿನ ವಿದ್ಯಾಗಿರಿ ವಾರ್ಡಿನಲ್ಲಿ ನಡೆದ ಕಾರ್ಯಕರ್ತರ ಸಭೆಯಲ್ಲಿ ಬೆಳ್ತಂಗಡಿ ತಾಲೂಕಿನ ಶಾಸಕರಾದ ಹರೀಶ್ ಪೂಂಜಾ ಅವರು ಭಾಗವಹಿಸಿದ್ದಾರೆ. ಈ ವೇಳೆ ಮಾತನಾಡಿರುವ ಶಾಸಕರು, ಕಾಸರಗೋಡಿನಲ್ಲಿ ಎನ್ಡಿಎ ಅಭ್ಯರ್ಥಿಯನ್ನು ಗೆಲ್ಲಿಸಿ ನಂತರ ಕಾಸರಗೋಡಿನ ಅಭಿವೃದ್ಧಿ ಕರಾವಳಿಯ ಶಾಸಕರೆಲ್ಲ ಸಹಕಾರ ನೀಡುತ್ತೇವೆ ಎಂದಿದ್ದಾರೆ. ആഗ്രഹിക്കുന്നില്ല. കാരണം നമ്മുടെ ആദരണീയനായിട്ടുള്ള നമ്മുടെ MLA ഇവിടെ എത്തിക്കഴിഞ്ഞു. ಅದೇ ರೀತಿ ಈ ವಾರ್ಡನ್ನು ಪ್ರತಿನಿಧಿಸುತ್ತಿರುವ ಹಾಗೂ ಈ ಸಭೆಯ ಅಧ್ಯಕ್ಷ ಭಾರತೀಯ ಜನತಾ ಪಾರ್ಟಿ ಕಿ ಇನ್ನು ಪ್ರತಿ ಒಂಜಿ ಮತದಾರನ ಮನಸ್ಸಿಗೆ ಸಂಕಲ್ಪನ ಕೇರಳದ ಮತದಾರ ದೀವಂದಿರನ್ನು ಕೇಳಿದಂಡ ಈ ಸರ್ತಿ ಭಾರತೀಯ ಜನತಾ ಪಾರ್ಟಿದ ಸರ್ಕಾರ ಕಾಸರಗೋಡಿಗೆ ಶ್ರೀಕಾಂತ್ ಅಣ್ಣನ ಶಾಸಕರ ಮೂಲಕ ಎಂಗಳ ಪ್ರತಿಜ್ಞೆ ಈಡೇರಿಸುವ ಅನ್ನೋ ದೃಢ ಸಂಕಲ್ಪನೆ ಕೇರಳದ ಮತದಾರ ಬಂಧು ನಿಮ್ಮ ಮತದಲ್ಲಿ ಈ ಸಂದರ್ಭದಲ್ಲಿ ಕೇರಳ ಭಾರತೀಯ ಜನತಾ ಪಾರ್ಟಿದ ಸರ್ಕಾರದ ಆಯ್ಕೆಗೋಡು ಕೇರಳ ಭಾರತೀಯ ಜನತಾ ಪಾರ್ಟಿದ ಕಾಸರಗೋಡು ಭಾರತೀಯ ಜನತಾ ಪಾರ್ಟಿದ ಶಾಸಕರ ದಾಯಬೋಡು ಅಂತ ಪಂಪನ ಚಿತ್ನ ಒಂಜಾತ ವಿಚಾರ ನಿಕಂಡ ಪಂಡ್ರೆ ನೀನು ಸಂತೋಷ ಪಡಪೆ ಪ್ರಾಯಶಃ ಇನಿ ಅಭಿವೃದ್ಧಿ ಅಂತ ಪಂಡ ದಂಡ ಸ್ವತಂತ್ರ ಭಾರತದ ಇತಿಹಾಸದ ಒಂಜಿ ಮನುಷ್ಯನ ಮಾತ್ರ ಪದರ ಬಂದ್ರೆ ಸಾಧ್ಯ ಅವು ನರೇಂದ್ರ ಮೋದಿಯರು ಇನ್ನು ಈ ದೇಶದ ಗ್ರಾಮದ ಬೂತದ ಅಭಿವೃದ್ಧಿದ ದೃಷ್ಟಿಡ್ಲ ಒಂಜಿ ಗ್ರಾಮದ ಬೂತದ ಒಂಜಿ ಇಲ್ಲದ ಸುಕಟ್ ಕಷ್ಟದ ಪಾಲು ಪಡೆಯುವ ಮೂಲಕ ಕೇಂದ್ರ ಸರ್ಕಾರದ ಮೂಲಕ ಜನಮಾನಸಗೆ ಮುಟ್ಟುನಂಚಿನ ಯೋಜನೆಯನ್ನು ಕೊರನಂಚಿನ ಸ್ವತಂತ್ರ ಭಾರತದ ಇತಿಹಾಸದ ಒರಿಯವರಿ ಪ್ರಧಾನಮಂತ್ರಿ ಅವು ಸನ್ಮಾನ್ಯ ನರೇಂದ್ರ ಮೋದಿ ಈ ಮಣ್ಣ ಪೂಜ್ಯ ಸಂತರಾಯನ ಚಿತ್ರ ಜಗತ್ತಿಗೆ ಸಂಘ ಶಕ್ತಿ ಕಲೆಯುಗ ಏನ್ ಬಂದ ಶಕ್ತಿನ ಕೊರನಂಚಿನ ನಾರಾಯಣ ಗುರುಕುಲ ಪುಟ್ಟನಂಚಿನ ಭೂಮಿ ಇಡೀ ಹಿಂದೂ ಸಮಾಜಕ್ಕೆ ಶಕ್ತಿನ ಕೊರನಂಚಿನ ಶಂಕರಾಚಾರ್ಯರ ಪುಟ್ಟನಂಚಿನ ಭೂಮಿ ಇಡೀ ದೇವರನ್ನ ಕಲ್ಪನೆ ಇಡೀ ದೇಶ ಆ ದೇವರನ್ನ ಆರಾಧನೆದ ಮೂಲಕ ಶಕ್ತಿನ ಕೊರನಂಚಿನ ಭೂಮಿ ಕೇರಳದ ಭೂಮಿ ನಾರಾಯಣ ಗುರುಕುಲ ಪಂಡಿತರು ಒಂಜೇ ಜಾತಿ ಒಂಜೇ ಮತ ಒಂಜೇ ದೇವರೇ ಆ ಸಿದ್ಧಾಂತಡೆ ಸಂಘಟನೆದ ಮೂಲಕ ಈ ದೇಶದ ಒಂಜಾದ ನಮ್ಮ ಪಯಂದಂಡ ಜಗತ್ತದ ಒವೇ ದೇಶ ಭಾರತದ ಮುಟ್ಟುದು ತುಯರ ಸಾಧ್ಯ ಇಜ್ಜೆ ಅಂಚಿನ ಶಕ್ತಿಶಾಲಿ ದೇಶ ಭಾರತ ಅಂತ ನಾರಾಯಣ ಗುರುಕುಲ പണ്ഡിതರು 2016 വരെ ബിജെപി നിയമസഭയിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷം മുസ്ലിം ലീഗിനെ സഹായിച്ചു. ഇത്തവണ എന്റെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സുഹൃത്തുക്കളോട് ചോദിക്കുന്നത്, നിങ്ങളുടെ കാസർഗോഡ് മഞ്ചേശ്വരത്തൊക്കെ അങ്ങനെയൊക്കെ പണിയെടുത്തിട്ടും അപ്പുറത്ത് നിയമത്ത് നിങ്ങൾക്ക് തടയാൻ സാധിച്ചില്ല. നിയമസഭയിൽ ബിജെപി പ്രവേശിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾ നിയമസഭയിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ വേണ്ടി വോട്ട് ചെയ്തിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങളെ ഈ ഹറാം പിറന്നവരെ എന്തിനാണ് പിന്താങ്ങുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ലീഗ് ജയിച്ചിട്ട് എന്താണ് നേടിയിട്ടുള്ളത്? എന്തെങ്കിലും നേടിയോ? വിദ്യാഗിരിക്ക് എന്തെങ്കിലും നേടിയോ? ബദിയെടുക്കാൻ എന്തെങ്കിലും കിട്ടിയോ? കാസർഗോഡിന് എന്തെങ്കിലും കിട്ടിയോ? വലിയ വലിയ കാര്യമൊന്നും ഞാൻ ചോദിക്കുന്നില്ല. MLA സ്വന്തം വാർഡില്, ആ വാർഡിലെ അംഗൻവാടി ഉള്ളത് സുഹൃത്തുക്കളെ, അത് വാടക കെട്ടിടത്തിലാണ്. സ്വന്തം വാർഡ് മുസ്ലിം ലീഗിന്റെ മൃഗീയമായിട്ടുള്ള ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് ഒരു സ്വന്തം അംഗൻവാടി കെട്ടിടം നിർമ്മിക്കാൻ കഴിയാത്ത MLA ഈ നാടിന്റെ വികസനം, ആ വികസനം എന്ത് ചെയ്യാൻ സാധിക്കും? ചിന്തിക്കുക. നിങ്ങൾ ആരെങ്കിലും വോട്ട് ചെയ്യണം, BJP വരാൻ പാടില്ല എന്ന് വോട്ട് ചെയ്യാൻ ഉണ്ടെങ്കിൽ അത് BJPയുടെ പ്രവർത്തകർ വേണമെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ ചെലവ് വയ്ക്കും. എവിടത്തേക്ക് പോകണമെന്ന് അറിയണം? നെല്ലിക്കുന്നിലേക്ക് പോകണം. നെല്ലിക്കുന്ന് ഈ MLAയുടെ സ്വന്തം വീട്ടിലേക്ക് പോകണം, സ്വന്തം നാട്ടിലേക്ക് പോകണം. പോകുന്ന വഴിക്കൊരു പാലമുണ്ട്. ആ പാലത്തിന്റെ അവിടെ നിൽക്കണം. ഞാൻ ഉറപ്പ് പറയുന്നു, ആ പാലത്തിന്റെ അവിടെ മാസ്കും ഒന്നുമില്ലാതെ 5 മിനിറ്റ് നിൽക്കാൻ സാധിച്ചാൽ അവരെ ഞാനൊരു സമ്മാനം കൊടുക്കും. കാരണം അത്രയും ദുർഗന്ധമാണ്, അത്രയും ദുർഗന്ധം. MLAയുടെ വീട്ടിലേക്ക് പോകുന്നിടത്തുള്ള നെല്ലിക്കുന്ന് പാലം
ആ നെല്ലിക്കുന്ന് പാലത്തില് ആരെങ്കിലും മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യാൻ BJP വരുന്നത് തടയാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണെങ്കിൽ, അവർ 5 മിനിറ്റ് അവിടെ നിൽക്കുകയാണെങ്കിൽ ഞാൻ അവർക്ക് സമ്മാനം കൊടുക്കും. പ്രിയമുള്ളവരെ, 5 മിനിറ്റ് പോയിട്ട് 1 മിനിറ്റ് പോലും